ഹലോ ഗൈസ്, എല്ലാവരും ക്ലാസ് ക്ലാൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഇൻഫെർണോ ടൗൺ ചാലഞ്ച് നമുക്ക് എങ്ങനെ എത്രയും വേഗം കംപ്ലീറ്റ് ചെയ്യാനാണ്. സോ ഗൈസ്, അപ്പം അതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. അതെന്താണെന്ന് വെച്ചാൽ, ക്ലാസ് ഓഫ് ക്ലാൻസിൻ്റെ സമ്മർ അപ്ഡേറ്റ് ക്ലാസ് ഓഫ് ക്ലാൻസ് ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം കുറേ ഇവൻറ്റ്സ് ഒക്കെ ക്ലാസ് ഓഫ് ക്ലാൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ സീനറി കാണാൻ പറ്റും, പുതിയ വാർ സീനറിയാണ്. അതേപോലെ തന്നെ പുതിയ ഹീറോ സ്കിൻ വന്നിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ 4x സ്റ്റാർ ബോണസ് ഉണ്ട്. പിന്നെ റോക്കറ്റ് ബലൂണിൻ്റെ പുതിയൊരു ഇവൻ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇൻഫെർണോ ടൗൺ ചാലഞ്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മൈനേഴ്സിൻ്റെ ഒരു ഇവൻറ്റും ഉണ്ട്. സോ കുറേ ഇവൻ്റൊക്കെ ഉണ്ട്. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇൻഫെർണോ ടൗൺ ചാലഞ്ച് എങ്ങനെ 3-സ്റ്റാർ ഈസി ആയിട്ട് അടിക്കാനാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. സോ ഇതിപ്പം ഞാൻ കുറേ പ്രാവശ്യം ഇതിൽ അറ്റാക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് എനിക്ക് സിമ്പിളായിട്ട് തോന്നിയ അറ്റാക്കാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. എനിക്ക് 3-സ്റ്റാർ സിമ്പിളായിട്ട് അടിക്കാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് ഗൈസ്, അതിനു മുമ്പ് ഈ സീനറി നിങ്ങൾ കണ്ടോ, ഇതാണ് പുതിയ സീനറി. നമ്മുടെ ഇൻഫെർണോ വാർ സീനറിയാണിത്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കുറേ കാര്യങ്ങൾ കാണാം. ഇത് അനങ്ങിയോ? ഇതാണ് അനങ്ങുമായിരുന്നു. ദേ ഗൈസ്, ഈ ഇൻഫെർണോൻ്റെ തല അനങ്ങും കേട്ടോ. ഇത് ഞാൻ ഇപ്പം കണ്ടുപിടിച്ചൊരു സാധനമാ. ഇല്ലേ, അനങ്ങുന്നില്ലല്ലോ. പിന്നെ അനങ്ങി. യെസ് ഗൈസ്, അത് അനങ്ങുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഈ ഇൻഫെർണോൻ്റെ തല ഇങ്ങനെ അനങ്ങുന്നുണ്ട് കേട്ടോ. സോ അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പിന്നെ ഇവിടെ കുറേ തീയൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഹോൾസിൽ കൂടി ഇങ്ങനെ നമ്മുടെ ലാവേൻ്റെ കളർ ലൈറ്റ് ഇങ്ങനെ പുറത്തോട്ട് വരുന്ന നമുക്ക് കാണാം. പിന്നെ നോക്കുകയാണെങ്കിൽ കുറേ കല്ലൊക്കെ ഇവിടെയുണ്ട്. പിന്നെ കുറേ ഷെൽട്ടർ പോലത്തെ എന്തൊക്കെയോ ഒക്കെ സാധനങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ ദേ ഇതെന്തുവാ ബാറ്റബോ? ഏ ഇതെന്തിനാ ഇവിടെ കൊണ്ടുപോയി വെച്ചേക്കണ? ഇത് ആർക്ക് കുളിക്കാൻ കൊണ്ടുപോയി വെച്ചാണോ എന്തുവാ? അശോക് ലാൻസ് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ അത്രയ്ക്ക് വെട്ടമൊന്നുമില്ല. ഈ ലൈറ്റിനൊക്കെ ചെറിയ വെട്ടമേ ഉള്ളൂ. അത് നമ്മുടെ വാർ സീനറി ആയതുകൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ ഇവിടെ നമ്മുടെ ആർച്ചർ ടവറൊക്കെ ഉണ്ട്. ആർച്ചർ ടവർ ഇത് ഇവിടെയുണ്ട്. ഇവിടെയും കുറേ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ട്. ഇവിടെ എന്തൊക്കെയൊക്കെ കുക്ക് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് കാണാം ഈ ലെഫ്റ്റ് സൈഡിലായിട്ട്. പിന്നെ ഇവിടെ കുറേ ഷെൽട്ടർ പോലത്തെ സാധനങ്ങളുണ്ട്. സോ ഇനി നമുക്ക് നേരെ എങ്ങനെ ഈ ഇൻഫെർണോ ടൗൺ ചാലഞ്ച് ഈസി ആയിട്ട് 3-സ്റ്റാർ അടിക്കാമെന്ന് നോക്കാം. സോ ഇതിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ക്ലാൻ കാസിലുണ്ടോ ഇതിനകത്തു നിന്ന് ഒരു സാധനം വരും. ഒരു പെക്ക, വെറും പെക്കയല്ല, ഒരു മെഗാ പെക്ക. സോ ഇത് എയറിനെ അറ്റാക്ക് ചെയ്യും, ഗ്രൗണ്ടിനെ അറ്റാക്ക് ചെയ്യും. ഒറ്റ ഷോട്ട് മതി, എല്ലാ ട്രൂപ്പും നോക്കൗട്ടാവും. നമ്മുടെ ഈ ബാർബേറിയൻ കിങ് വന്നാൽ നോക്കൗട്ടാവും, അതേപോലെ തന്നെ ഇലക്ട്രോ ഡ്രാഗൺ വന്നാൽ നോക്കൗട്ടാവും, എല്ലാം നോക്കൗട്ടാവും. ഒറ്റ ഹിറ്റ് മതി. അതുകൊണ്ട് അത് ഇച്ചിരി ഡേഞ്ചറസ് സാധനമാണ്. നമ്മൾ ഇത്തിരി കെയർഫുള്ളായിട്ട് അറ്റാക്ക് ചെയ്യണം. സോ ഈ അറ്റാക്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗത്ത് കുറേ ടെസ്ലാസ് ഉണ്ട്. സോ ഈ ടെസ്ലാസ് പൊട്ടിക്കാൻ നിങ്ങൾക്ക് ഈ റോക്കറ്റ് ബലൂൺസിനെ യൂസ് ചെയ്യാം. ആൻഡ് ഈ റോക്കറ്റ് ബലൂൺസ് ഞാൻ ഡിപ്ലോയ് ചെയ്യുന്ന എടുത്ത് തന്നെ നിങ്ങൾ ഡിപ്ലോയ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ടെസ്ലാസ് ഒക്കെ പൊട്ടത്തുള്ളൂ. സോ ആദ്യത്തെ റോക്കറ്റ് ബലൂൺ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് ഡിപ്ലോയ് ചെയ്യുകയാണ്. സോ ഇപ്പോൾ ആ രണ്ട് ടെസ്ലയും പൊട്ടുമെന്ന് തോന്നുന്നു. യെസ്, ആ രണ്ട് ടെസ്ലയും പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റോക്കറ്റ് ബലൂൺ ഈ ഒരു ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. സോ ഇപ്പോഴും ആ രണ്ട് ടെസ്ലാസ് പൊട്ടും. ഓക്കെ, ആ രണ്ട് ടെസ്ലാസും പൊട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് രണ്ട് ടെസ്ലയുണ്ട്. സോ ആ ഒരു ഭാഗത്ത് ഞാൻ അടുത്ത നമ്മുടെ റോക്കറ്റ് ബലൂണിനെ ഡിപ്ലോയ് ചെയ്യാൻ പോവുകയാണ് ദൈവടിയായിട്ട്. സോ അതും പൊട്ടുമെന്ന് തോന്നുന്നു. യെസ്. സോ ഗൈസ്, അപ്പോൾ ഈ 6 ടെസ്ലാസ് പൊട്ടുന്നത് വരെ നിങ്ങൾ അറ്റാക്ക് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. ഇങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ കറക്റ്റ് ആ സ്പോട്ടിൽ ഇട്ടാൽ മാത്രമേ ഇങ്ങനെ 2 ടെസ്ലാസ് ഒരുമിച്ച് പൊട്ടത്തുള്ളൂ. സോ നിങ്ങൾ 2 അറ്റാക്കൊക്കെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ആ കറക്റ്റ് സ്പോട്ട് മനസ്സിലാവും. സോ ഈ 6 ടെസ്ലാസും പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു റോക്കറ്റ് ബലൂണും 2 ബലൂണും ഈ സിംഗിൾ ടാർഗറ്റിൻ്റെ ഈ സൈഡിലായിട്ട് ഇടുക. ഒരു റോക്കറ്റ് ബലൂൺ, 2 സാധാ ബലൂൺ. സോ ആ സിംഗിൾ ടാർഗറ്റ് പൊട്ടും, പൊട്ടേണ്ടതാണ്, എന്തായാലും പൊട്ടും. സോ ഇതേ പൊട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജമ്പ് സ്പിൽ എടുക്കുക. എന്നിട്ട് ഈ മൾട്ടി ടാർഗറ്റ് ഇൻഫെർണോ ഇല്ലേ, സോ ഞാൻ ദേ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങളുടെ കിങ് ക്യൂന് ഗ്രാൻഡ് വാർഡൻ ഇത് ഒരുമിച്ച് നിങ്ങൾ ഡിപ്ലോയ് ചെയ്യുക. കിങ് ക്യൂവിന് ഗ്രാൻഡ് വാർഡൻ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ ട്രൂപ്സും ഡിപ്ലോയ് ചെയ്യുക. നിങ്ങളുടെ റോയൽ ചാമ്പ്യനെ മാത്രം ഡിപ്ലോയ് ചെയ്യല്. ആൻഡ് പെക്ക ഒറ്റ ഷോട്ട് അടിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കിങ്ങിൻ്റെയും ഗ്രാൻഡ് വാർഡൻ്റെയും എബിലിറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ട്രൂപ്സ് നിങ്ങൾക്ക് ഡിപ്ലോയ് ചെയ്യാം. ഓക്കെ, അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഹീൽ സ്പിൽ ഇടണം. അത് നമ്മുടെ ഈ മൾട്ടി ടാർഗറ്റിൻ്റെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് നമ്മുടെ ഹീൽ സ്പിൽ ഇടാം. സോ ഇപ്പോൾ ആ ബാർബേറിയൻസ് ഒന്നും ചത്തുകൂല വേഗം. ഓക്കെ ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ റേജ് സ്പെൽ ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റോയൽ ചാമ്പ്യൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇടണം, നമ്മുടെ ആർസ് ടവേഴ്സിൻ്റെ അവിടെ.
ആൻഡ് നമ്മുടെ ക്യൂനിൻ്റെ എബിലിറ്റി ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാം. ക്യൂവിൻ്റെ എബിലിറ്റി നമ്മുടെ ഈ ടൗൺ ഹാളിൻ്റെ അടുത്ത് വന്ന് ഇട്ടാൽ മതി. ആൻഡ് ഈ ആർസ ടവർ പൊട്ടിക്കഴിഞ്ഞാൽ എബിലിറ്റി കൊടുക്കുക നമ്മുടെ റോയൽ ചാമ്പ്യൻ്റെ. സോ റോയൽ ചാമ്പ്യൻ അതൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഓ, ഈ നമ്മുടെ എയർ ഡിഫൻസ് പൊട്ടണമായിരുന്നു റോയൽ ചാമ്പ്യൻ്റെ എബിലിറ്റിയിൽ, പക്ഷേ അത് പൊട്ടിയില്ല. നമുക്ക് ആർച്ചർ ക്യൂവിൻ്റെ എബിലിറ്റി ഇവിടെ കൊടുക്കാം. സോ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കുറേ എയർ ട്രൂപ്സ് ഉണ്ട്, പക്ഷേ നമ്മളെ എയർ അറ്റാക്ക് ചെയ്യാൻ വേറെ ഒന്നുമില്ല. ഇവിടെ കുറേ ട്രാപ്സ് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അത് നോക്കണ്ട. എന്തായാലും ഇത് 3 സ്റ്റാർ ആവും. പിന്നെ ഇവിടെ ടൈമിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുമല്ലേ, അതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു ടൈമിൻ്റെ ഈ കുഴപ്പം വരുന്നത്. നിങ്ങൾ ഗെയിമിൽ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ ടൈമിൻ്റെ ഇഷ്യൂ വരത്തില്ല. നിങ്ങൾക്ക് എന്തായാലും സിമ്പിളായിട്ട് 3 സ്റ്റാർ അടിക്കാൻ പറ്റും. ഇപ്പോഴും 3 സ്റ്റാർ ആയിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വഴി. ആ ടെസ്ലാസ് പൊട്ടുന്നതാണ് കുറച്ചൊരു ഇതായിട്ട് വരുന്നത്. ആ കറക്റ്റ് സ്പോട്ടിൽ ഡിപ്ലോയ് ചെയ്യണം. ആ ടെസ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഗ്രാൻഡ് വാർഡിൻ്റെ എബിലിറ്റിയാണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ തീർന്നു. നമ്മുടെ പെക്ക ഒറ്റ ഷോട്ട് കൊണ്ട് നമ്മുടെ ബാർബേറിയൻ കിങ്ങിൻ്റെ എബിലിറ്റി അവിടെ പോവും. സോ നിങ്ങൾ കറക്റ്റായിട്ട് ഗ്രാൻഡ് വാർഡിൻ്റെ എബിലിറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിങ്ങിൻ്റെ എബിലിറ്റിയും റേജ് സ്പെല്ലും ഒരുമിച്ചിടുക. അപ്പം വേഗം തന്നെ പെക്ക ഡൗൺ ആവുന്നതാണ്. സോ ഗൈസ്, അപ്പം ഇത്രയുള്ളൂ കാര്യങ്ങൾ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് 3 സ്റ്റാർ അടിക്കാൻ പറ്റുന്നതാണ്. സോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ചിലപ്പം 3 സ്റ്റാർ അടിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. സോ അവർക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. സോ ഗൈസ്, അപ്പം ഇതിനും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ആൻഡ് ഗൈസ്, വേറൊരു കാര്യം പറയാൻ മറന്നു. ഇതാണ് നമ്മുടെ പുതിയ കിങ്ങിൻ്റെ സ്കിൻ കേട്ടോ. ഒരുവിധം സൂപ്പർ സ്കിന്നാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. 350 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ആര് മേടിക്കാൻ പോകുന്നല്ലേ 350 രൂപ കൊടുത്ത് ഇതൊക്കെ. പക്ഷേ കാണാൻ ഒരുവിധം കൊള്ളാം. പിന്നെ പുതിയ സീനറി ഉണ്ട്, പിന്നെ കുറേ പാസൊക്കെ ഉണ്ട്. ഇതൊക്കെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോ കേട്ടോ.